തളിപ്പറമ്പ് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ അനധികൃത ഗ്യാസ് സിലിണ്ടറുകൾ പിടികൂടി. ചപ്പരപ്പടവ്, പടപ്പേങ്ങാട്, പുതിയ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ ഷൈജുവിന്റെ വീട്ടിൽ നിന്ന് വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള 2 സിലിണ്ടറുകളും ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള 3 സിലിണ്ടറുകളുമാണ് പിടികൂടിയത്. തളിപ്പറമ്പ് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയത്. ഗാർഹിക സിലിണ്ടറുകൾ അനധികൃതമായി ഉപയോഗിക്കുന്നതിലൂടെ വലിയ രീതിയിലുള്ള സിലിണ്ടർ ക്ഷാമമാണ് ഉണ്ടാകുന്നത്. അനധികൃത സിലിണ്ടർ കണ്ടെത്തിയ വീട്ടുടമ ഷൈജു ഒരു ഗ്യാസ് ഏജൻസിയുടെ ഡെലിവറി ബോയിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ഏജൻസിയെ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. ഇതിൽ ഏജൻസിക്ക് പങ്കുണ്ടോ എന്നതും അന്വേഷിക്കും. പിടികൂടിയ സിലിണ്ടർ സമീപത്തെ KV ഭാരത് ഗ്യാസ് ഏജൻസിക്ക് കൈമാറി. വാണിജ്യ സിലിണ്ടറുകളുടെ വിലവർദ്ധനവ് മുതലെടുത്ത് വൻ സാമ്പത്തിക ലാഭം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നവരിൽ നിന്നാണ് അനധികൃത സിലിണ്ടർ പിടികൂടിയത്. ഇവർ അനധികൃതമായി കൈക്കലാക്കുന്ന ഗാർഹിക സിലിണ്ടറുകളിൽ നിന്നുള്ള ഗ്യാസ് വാണിജ്യ സിലിണ്ടറിലേക്ക് നിറച്ച് വലിയ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ് ചെയ്യുന്നത്. ഗാർഹിക സിലിണ്ടറിന് 919.5 രൂപയും വാണിജ്യ സിലിണ്ടറിന് 2153 രൂപയുമാണ് വില. ഇരട്ടിയിലധികം രൂപയാണ് ഒരു സിലിണ്ടറിൽ നിന്നും അനധികൃതമായി കൈക്കലാക്കുന്നതെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ PK അനിൽ പറഞ്ഞു. ഈ ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സിലിണ്ടറുകൾ അത് അനധികൃതമായി കൈവശം വെച്ചിട്ട് കമേഴ്ഷ്യൽ സിലിണ്ടറിലേക്ക് റീഫിൽ ചെയ്യുക, മാറ്റിയിട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ കമേഴ്ഷ്യൽ സിലിണ്ടറിൻ്റെ വില നമുക്കറിയാം 2153 രൂപയാണ് ഒരു ഫുൾ സിലിണ്ടറിൻ്റെ വില. ഗാർഹിക സിലിണ്ടർ ആണെങ്കിൽ 919 രൂപയാണ് ഇന്നത്തെ വില. ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടറുകൾ ദുരുപയോഗം ചെയ്തിട്ട് കച്ചവടക്കാർക്ക് അത് മറിച്ച് വിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. അതിലൂടെ സാധാരണക്കാരായ ആളുകൾക്ക് സിലിണ്ടർ കിട്ടാത്തൊരു സാഹചര്യം വരും. ഇതിന് യഥാർത്ഥത്തിൽ ഇത് അന്വേഷണത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഷൈജു എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു ഗ്യാസ് ഏജൻസിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് കൂടി ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അയാളുടെ ഡെലിവറി ബോയ് ആണെന്ന് കൂടി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കി സി ചെയ്തതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത് അയാളുടെ ഡെലിവറി ബോയ് ആണെന്ന്. അപ്പോൾ ഇതിൻ്റെ മറ്റ് പിന്നാമ്പുറങ്ങളൊക്കെ ഞങ്ങൾ അന്വേഷിക്കാനിരിക്കുന്നേ ഉള്ളൂ. ഗ്യാസ് ഏജൻസിക്ക് വല്ല റോളും ഉണ്ടോ എന്ന് കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അനധികൃത സിലിണ്ടർ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജില്ലാ സപ്ലൈ ഓഫീസർ മുഖേന കളക്ടർക്ക് സമർപ്പിക്കും. റേഷനിംഗ് ഇൻസ്പെക്ടർമാരായ KJS ജോർജ്, PV കനകൻ, TP ജയദേവൻ, ഡ്രൈവർ KS സജൻ എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ തളിപ്പറമ്പ്.